നമസ്കാരം. ബിനീഷ് കോടിയേരിയുടെ ബിനാമി എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയ കാർ പാലസ് അബ്ദുൽ ലത്തീഫ് ഒളിവിൽ എന്ന് സൂചന. ഇന്നലെ ബിനീഷ് കോടിയേരിയുടെ റിമാൻഡ് റിപ്പോർട്ടിൽ അബ്ദുൽ ലത്തീഫിനെ ചോദ്യം ചെയ്യണമെന്നാണ് ഇഡി വ്യക്തമാക്കിയിട്ടുള്ളത്. ഒരാഴ്ചയായി അബ്ദുൽ ലത്തീഫിനെ കുറിച്ച് വിവരമില്ല. ബിനീഷിനെയും അബ്ദുൽ ലത്തീഫിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുമെന്ന് ഇഡി വ്യക്തമാക്കിയിരിക്കുകയാണ്. അബ്ദുൽ ലത്തീഫ് ആ ഒരു സമയത്താണ് അപ്രത്യക്ഷനായിരിക്കുന്നത്. അമ്മയ്ക്ക് കോവിഡ് ബാധിച്ചതിനാൽ ക്വാറന്റൈനിലാണ് എന്നും 2-ാം തീയതിക്ക് ശേഷം ഹാജരാകാമെന്നുമാണ് ലത്തീഫ് ഈ മാസം ആദ്യം ഇഡിയെ അറിയിച്ചത്. പക്ഷേ അതിനുശേഷം ചോദ്യം ചെയ്യലിന് ഇഡിക്ക് മുൻപിൽ ലത്തീഫ് ഹാജരായിട്ടില്ല. അതേസമയം അബ്ദുൽ ലത്തീഫിനെ ചോദ്യം ചെയ്യണമെന്ന് പറയുന്ന ഇഡി റിപ്പോർട്ടിൽ ലത്തീഫ് കസ്റ്റഡിയിലുണ്ട് എന്നോ ഒരു സൂചനയും നൽകിയിട്ടില്ല. കസ്റ്റഡിയിലാണെന്നോ ചോദ്യം ചെയ്യുന്നോ എന്നും ഇഡി പറഞ്ഞിട്ടില്ല. ഇഡി പോലെ ഒരു ഏജൻസിക്ക് ഒരു ദിവസത്തിൽ കൂടുതൽ ഒന്നും അനധികൃത കസ്റ്റഡി സാധ്യവുമല്ല. പക്ഷെ ദിവസങ്ങളായിട്ടും ലത്തീഫിനെ കുറിച്ച് വിവരങ്ങൾ ലഭിക്കാത്തതിനെ തുടർന്നാണ് ലത്തീഫ് മുങ്ങിയതായിട്ടുള്ള സൂചനകൾ പുറത്തുവരുന്നത്. ലത്തീഫിന്റെ പേരിൽ ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചേക്കും. ലത്തീഫിന്റെ സ്ഥാപനങ്ങൾ മുഴുവൻ ബിനാമി സ്വത്ത് എന്ന രീതിയിൽ ഇഡി അറ്റാച്ച് ചെയ്തേക്കുമെന്നാണ് സൂചനകൾ. ദീപാവലി കഴിഞ്ഞ് അറ്റാച്ച് ചെയ്തേക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇതൊക്കെ മുന്നിൽ കണ്ടാണ് ലത്തീഫിന്റെ മുങ്ങൽ എന്നാണ് ലഭിക്കുന്ന വിവരം. ബിനീഷ് കോടിയേരിക്ക് നിക്ഷേപം ഉണ്ട് എന്ന് കരുതുന്ന കാർ പാലസിൽ ഇഡി പരിശോധന നടത്തിയിരുന്നു. ഈ സ്ഥാപനം നടത്തുന്നത് ലത്തീഫാണ്. കാർ പാലസ് UAE കൗൺസിലിൽ വിസ സ്റ്റാമ്പിംഗ് കരാർ ലഭിച്ച UFX സൊല്യൂഷൻസ്, ക്യാപിറ്റോ ലൈറ്റ്സ്, ക്യാപിറ്റോ ഫർണിച്ചർ, പാരഗൺ ഹോട്ടൽ എന്നിവയാണ് കാർ പാലസ് ലത്തീഫുമായി ബന്ധമുള്ള സ്ഥാപനങ്ങളെന്ന് ഇഡി കണ്ടെത്തിയിട്ടുണ്ട്. ഇതേ അന്വേഷണം KK റോക്സിലേക്ക് കൂടി നീങ്ങിയിട്ടുമുണ്ട്. ലഹരി ഇടപാടിന് കൊച്ചി സ്വദേശി അനു മുഹമ്മദിന് ബിനീഷ് കോടിയേരി കൈമാറിയെന്ന് സംശയിക്കുന്ന പണത്തിന്റെ ഉറവിടം തേടിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേരളത്തിലെത്തിയത്. ഇതിന്റെ ഭാഗമായിട്ടാണ് കോടിയേരി വീട്ടിലും ഇഡി റെയ്ഡ് നടത്തിയത്. ബിനീഷ് കോടിയേരിയുടെ സുഹൃത്ത് അൽ ജാസം അബ്ദുൽ ജാഫറിന്റെ നെടുമങ്ങാട്ടെ ബാങ്ക് ലോക്കർ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയും ഇഡി നടത്തിയിരുന്നു. ലോക്കറിൽ നിന്ന് രേഖകളും പ്രമാണങ്ങളും അവർ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതിന്റെ ബിനീഷ് കോടിയേരിയുടെ അക്കൗണ്ടിലേക്ക് വൻ തുക നിക്ഷേപിച്ചതായി ഇഡി റിപ്പോർട്ടിലുള്ള അരുൺ കണ്ണൂരിലെ മുൻ ഡിവൈഎഫ്ഐ നേതാവാണ് എന്നാണ് പുറത്തുവരുന്ന വിവരം. കുറെ കാലമായി ഇയാൾ ഡിവൈഎഫ്ഐയിൽ സജീവമായി പ്രവർത്തിക്കുന്നില്ല. ബിനീഷുമായി അടുപ്പം പുലർത്തുന്ന ആളാണ് ഈ മുൻ ഡിവൈഎഫ്ഐ നേതാവ്. അരുൺ ആര് എന്ന ചോദ്യം ഉയരുമ്പോഴാണ് അരുൺ ഡിവൈഎഫ്ഐ മുൻ നേതാവാണ് എന്ന സൂചനകൾ കൂടി പുറത്തെത്തിയത്. എന്നാൽ അരുൺ ആരെന്നോ സ്വദേശം എവിടെയാണെന്നോ എവിടെ നിന്ന് ഏത് ബാങ്ക് അക്കൗണ്ട് വഴി പണം നിക്ഷേപിച്ചുവെന്നോ പറയുന്നില്ല. ഇപ്പോൾ ജയിലിലുള്ള ലഹരിക്കടത്ത് കേസിലെ പ്രതി കൊച്ചി സ്വദേശി അനു മുഹമ്മദിന്റെ അക്കൗണ്ടിലേക്ക് ബിനീഷിന്റെ ഡ്രൈവർ അനിക്കുട്ടൻ വഴിയാണ് വൻതുക നിക്ഷേപിച്ചത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അനിക്കുട്ടനെ ചോദ്യം ചെയ്യണമെന്നാണ് ഇഡിയുടെ നിലപാട്. അപ്പോഴും അരുൺ ആര് എന്ന ചോദ്യം പൊന്തി വരുന്നു.